നമസ്കാരം. ശാസ്ത്രലോകത്തെ പുതുവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ശാസ്ത്രലോകം പോയവാരം വീണ്ടും എത്തുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഓരോ ആഴ്ചയിലും നടക്കുന്ന സംഭവങ്ങളും കണ്ടെത്തലുകളും കോർത്തുണക്കിക്കൊണ്ടുള്ള വാർത്താധിഷ്ഠിത പരിപാടിയായ ഇത് ഇനി മുതൽ എല്ലാ ഞായറാഴ്ചയും വിക്ടേഴ്സിൽ നിങ്ങൾക്ക് കാണാം. മാംസഭക്ഷണം ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മിൽ നല്ലൊരു പങ്കും. എന്നാൽ കശാപ്പ് ചെയ്യപ്പെടുന്ന മൃഗങ്ങൾ അറവുശാലയിലും അതിനു മുൻപും അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മിൽ പലർക്കും വിഷമമുണ്ടാകും അല്ലേ? ഇത് രണ്ടും കൂടി എങ്ങനെ പൊരുത്തപ്പെടും? വൃത്തിഹീനമായ പരിതസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന അറവുശാലകളെക്കുറിച്ചുള്ള വാർത്തകളും നമ്മൾ അറിയുന്നുണ്ട്. ഇവയിൽ നിന്നുള്ള രോഗാണുബാധ ഇപ്പോഴും മാംസാഹാരികൾക്ക് ഒരു ഭീഷണിയാണ്. ഇതിനെല്ലാമുള്ള പ്രതിവിധി എന്ന നിലയിൽ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് കൃത്രിമ മാംസം എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കാണ്ഡകോശ സാങ്കേതിക വിദ്യ അഥവാ സ്റ്റെം സെൽസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മാംസം കൃത്രിമമായി നിർമ്മിക്കുകയാണ് ശാസ്ത്രജ്ഞരുടെ ലക്ഷ്യം. നെതർലൻഡിലെ മാസ്റ്റോച്ച് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മാർക്ക് പോസ്റ്റാണ് വിപ്ലവകരമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കൃത്രിമ മാംസം എന്ന ആശയത്തിനു പിന്നിൽ. കൃത്രിമ മാംസം കൊണ്ട് നിർമ്മിച്ച ഹാംബർഗർ വിപണിയിലെത്തിക്കാനാണ് പ്രൊഫസർ മാർക്ക് പോസ്റ്റ് ലക്ഷ്യമിടുന്നത്. 2012 ഒക്ടോബറോടെ ഇത് സാധ്യമാവുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. എന്നാൽ ജനിതക വിത്തുകൾക്കും ജനിതക വിളകൾക്കുമെതിരെ തീവ്രമായ എതിർപ്പ് നിലനിൽക്കുന്ന സമൂഹത്തിൽ കൃത്രിമ മാംസം എങ്ങനെയായിരിക്കും സ്വീകരിക്കപ്പെടുന്നതെന്നതിനെക്കുറിച്ച് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. ഏറ്റവും സുന്ദരമായ കടൽ കാഴ്ചകളിലൊന്നാണ് ജെല്ലി മത്സ്യങ്ങളുടെ സഞ്ചാരം. കുടപോലെയുള്ള ശരീരം, വിടർത്തിയും ചുരുക്കിയുമുള്ള ഇവയുടെ യാത്ര, മത്സ്യകന്യകമാരുടെ അകമ്പടിക്കാർ എന്ന വിശേഷണം ഇവയ്ക്ക് നേടിക്കൊടുക്കാൻ കാരണമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ജെല്ലി മത്സ്യത്തെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന കാര്യം ആലോചിച്ചു നോക്കൂ. അതെ, അങ്ങനെയൊരവസ്ഥയ്ക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. നമ്മൾ പറയുന്ന ദിക്കിലൊക്കെ കുട വിടർത്തിയും ചുരുക്കിയും ഇങ്ങനെ സഞ്ചരിക്കുന്ന ജെല്ലി മത്സ്യം ഒരു യഥാർത്ഥ ജെല്ലി മത്സ്യമല്ല എന്നത് മാത്രമാണ് ഓർക്കേണ്ടത്. ഇതൊരു റോബോട്ടാണ്, പേര് റോബോ ജെല്ലി. ജെല്ലി മത്സ്യങ്ങളുടെ ഒരു സംഘത്തിനിടയിലൂടെയാണ് റോബോ ജെല്ലി സഞ്ചരിക്കുന്നതെങ്കിൽ അതിനെ വേർതിരിച്ചു കാണുക അസാധ്യം തന്നെയാവും. അത്രയ്ക്ക് രൂപസാദൃശ്യവുമായാണ് ഈ ചെറു റോബോട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സഞ്ചാര രീതിയിലും ജെല്ലി മത്സ്യങ്ങളുടേതിന് വളരെ സമാനമാണ് റോബോ ജെല്ലിയുടെ മട്ടും ഭാവവും. ശരീരത്തിന്റെ വിടർത്തലും ചുരുക്കലുമെല്ലാം അതുപോലെ. കാർബൺ നാനോ ട്യൂബുകൾക്ക് പുറമെ പ്ലാറ്റിനം കൊണ്ട് പൊതിഞ്ഞ നിലയിലാണ് റോബോട്ടിന്റെ ശരീരനിർമ്മിതി. ഹൈഡ്രജനെ ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നതും റോബോ ജെല്ലിയെ വ്യത്യസ്തമാക്കുന്നു. ഇതേ മാതൃകയിലുള്ള അന്തർവാഹിനികൾ നിർമ്മിച്ചാലോ എന്നാണ് ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴുള്ള ആലോചന. ടൈറ്റാനിക് ദുരന്തത്തിന്റെ 100-ാം വാർഷികമാണ് 2012. 1912 ഏപ്രിൽ 15 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ടൈറ്റാനിക് മുങ്ങിയത്. ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന വിശേഷണവുമായി വന്ന ടൈറ്റാനിക് മുങ്ങിയത് അക്കാലത്ത് തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മഞ്ഞുമലയിടിച്ചാണ് ടൈറ്റാനിക് തകർന്നതെങ്കിലും അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് അന്നു മുതൽക്കേ അർത്ഥസത്യങ്ങളും ഭാവനയും നിറഞ്ഞ കഥകൾ പ്രചരിച്ചിരുന്നു. മഞ്ഞുമലകൾ മൂലമുള്ള അപകട സാധ്യത കണക്കിൽ എടുക്കാതെയുള്ള അമിത വേഗമായിരുന്നു ടൈറ്റാനിക്കിനെ അപകടത്തിലേക്ക് നയിച്ചതെന്നത് ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ട വസ്തുതകളിലൊന്നാണ്. മഞ്ഞുമലകൾ ഇത്തരത്തിൽ അപായ ഭീഷണി ഉയർത്താനിടയായ സാഹചര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുതിയൊരു ഗവേഷണ പഠനം മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയോട് വളരെയധികം അടുത്തുവന്നതിലൂടെ ചന്ദ്രന്റെ ആകർഷണം ഭൂമിക്കുമേൽ ചെലുത്തിയ സ്വാധീനമാണത്രേ ഇതിന് ഇടയാക്കിയത്. 1400 വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടായിരുന്നു ഭൂമിയോട് അത്രയുമടുത്ത് ചന്ദ്രൻ എത്തുന്നത്. ഇത് സൃഷ്ടിച്ച വമ്പിച്ച വേലിയേറ്റ തിരകൾ കാനഡ തീരത്തുള്ള മഞ്ഞുമലകൾ തെക്കുദിശയിൽ സ്ഥാനാന്തരണം ചെയ്യപ്പെടുന്നതിന് കാരണമായി. ഇത്തരത്തിൽ തെന്നിവന്ന ഒരു മഞ്ഞുമലയാണ് ടൈറ്റാനിക്കിന്റെ അന്തകനായത്. ടെക്സാസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടേതാണ് ഏറെക്കുറെ വാർത്താ പ്രാധാന്യം നേടിയ ഈ പഠനം. ഇനി ന്യൂസ് ഫീച്ചർ.
ക്ലോണിംഗിലെ വിജയഗാഥയുമായി ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വീണ്ടും എത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട വാർത്തയായി. ഹിമാലയത്തിന്റെ ഉയർന്ന വിധാനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന പഷ്മിന ഇനത്തിൽപ്പെടുന്ന മലയാടിനെയാണ് ക്ലോണിംഗിന് വിധേയമാക്കിയത്. നൂറി എന്നാണ് ക്ലോണിംഗ് രംഗത്തെ ഇന്ത്യൻ അഭിമാനമായി അവതരിപ്പിക്കപ്പെട്ട പഷ്മിന ക്ലോണിന്റെ പേര്. ശ്രീനഗർ ആസ്ഥാനമായുള്ള ഷേർ ഇ കാശ്മീർ യൂണിവേഴ്സിറ്റി ഓഫ് അഗ്രികൾച്ചർ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഇക്കഴിഞ്ഞ മാർച്ച് 9 നൂറിയുടെ ജനനം. ഹരിയാനയിലെ കർണാലിലുള്ള നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞരുടെ സാങ്കേതിക സഹായത്തോടെയാണ് നൂറിയുടെ ക്ലോണിംഗ് യാഥാർത്ഥ്യമായത്. ഇന്ത്യൻ മണ്ണിലെ ആദ്യത്തെ ക്ലോൺ എന്ന നിലയിൽ പ്രശസ്തമായ സംരൂപ എന്ന എരുമക്കിടാവിനെയും തുടർന്നു വന്ന ഗരിമ, ശ്രേഷ്ഠ എന്നിവയെയും സൃഷ്ടിച്ചത് കർണാലിലെ ശാസ്ത്രജ്ഞരായിരുന്നു. തദ്ദേശീയമായി വികസിപ്പിക്കപ്പെട്ട ഹാൻഡ് ഗൈഡഡ് ക്ലോണിംഗ് സങ്കേതമാണ് നൂറിയടക്കം ഇവയുടെ എല്ലാത്തിന്റെയും സൃഷ്ടിക്കായി ഉപയോഗിച്ചത്. സ്കോട്ട്ലൻഡിലെ റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോളി എന്ന ചെമ്മരിയാടിനെ സൃഷ്ടിക്കാനായി ഉപയോഗിച്ച ക്ലോണിംഗ് രീതിയിൽ നിന്നും വ്യത്യസ്തമാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുന്ന പുതിയ മാർഗം. അകിടിൽ നിന്നും വേർപെടുത്തിയ കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ ഡോളിയുടെ ക്ലോണിംഗ് സാധ്യമാക്കിയത്. എന്നാൽ ചെവിയിൽ നിന്നുള്ള കോശങ്ങളാണ് നൂറിയുടെ ക്ലോണിംഗിനായി ഉപയോഗിച്ചത്. ഇനി പറയുന്ന ഘട്ടങ്ങളിലൂടെയായിരുന്നു നൂറിയുടെ ക്ലോണിംഗ്. അണ്ഡാശയത്തിൽ നിന്നും പ്രായപൂർത്തിയാവാത്ത അണ്ഡകോശങ്ങളെ അഥവാ ഊസൈറ്റുകളെ വേർതിരിച്ചെടുക്കുന്നു. അണ്ഡകോശത്തിന്റെ പുറംഭിത്തിയായ സോണാ പെലൂസിഡ ചില പ്രത്യേകതരം രാസാഗ്നികൾ ഉപയോഗിച്ച് അലിയിപ്പിച്ചു മാറ്റുന്നു. അണ്ഡകോശത്തിനുള്ളിലെ മർമ്മത്തെ അഥവാ ന്യൂക്ലിയസിനെ നീക്കം ചെയ്യുന്നു. മർമ്മം നീക്കം ചെയ്യപ്പെട്ട അണ്ഡകോശത്തെ പഷ്മിന ആടിന്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തിയ കോശങ്ങളുമായി കൂട്ടിയോജിപ്പിക്കുന്നു. ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ഭ്രൂണത്തെ അഥവാ എംബ്രിയോയെ ഏതെങ്കിലും പഷ്മിന ആടിന്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് വളർത്തിയെടുക്കുന്നു. ഗർഭധാരണം പൂർത്തിയാകുമ്പോൾ കുട്ടി പിറക്കുന്നു. കാശ്മീരിൽ നിന്നുള്ള മുഖ്യ കയറ്റുമതി വിഭവങ്ങളിലൊന്നായ പഷ്മിന കമ്പിളി നിർമ്മിക്കപ്പെടുന്നത് പഷ്മിന ഇനത്തിൽപ്പെട്ട ആടിന്റെ രോമാവരണത്തിൽ നിന്നാണ്. $200 വരെയാണ് ഒരു പഷ്മിന കമ്പിളിയുടെ വില. 80 ദശലക്ഷം ഡോളർ പഷ്മിന കമ്പിളിയുടെ കയറ്റുമതിയിലൂടെ കാശ്മീരിന് ലഭിക്കുന്നുണ്ട്. പഷ്മിന ആടുകളിലെ വംശശുദ്ധിയാണ് അവയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന കമ്പിളി നൂലിന്റെ ഗുണമേന്മ നിശ്ചയിക്കുന്നത്. പഷ്മിന ആടുകൾക്കിടയിലെ ജനിതക മലിനീകരണം പക്ഷേ ഇതിന് തടസ്സമായി മാറുന്നുണ്ട്. ഇതിനുള്ള പരിഹാരമായി നൂറിയുടെ ക്ലോണിംഗ് പ്രയോജനപ്രദമാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. ഈ ആഴ്ചത്തെ ശാസ്ത്രലോകം പോയ വാരം ഇവിടെ അവസാനിക്കുന്നു. ശാസ്ത്രലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി വിക്ടേഴ്സിൽ വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.